ക്രഞ്ചി ആൻഡ് സ്പൈസിയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് KFC ചിക്കനാണ്. എൻ്റെ ഫേവറേറ്റാണ്, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും. അപ്പോൾ അതേ ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് കാണണ്ടേ? നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ അതിനായിട്ട് 4 ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ മാരിനേറ്റ് ചെയ്യാം. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ സോയ സോസ് ഒഴിച്ച് കൊടുക്കാം, 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതൊക്കെയാണ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ ഇത് മാറ്റി വയ്ക്കും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ചിക്കനിലോട്ട് പിടിക്കും. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് 1 മണിക്കൂറത്തേക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് ഒരു ബൗളിലോട്ട് 1 കപ്പ് മൈദ പൊടി ഇട്ട് കൊടുക്കാം, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1 പിഞ്ച് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ചിക്കൻ, മൈദ, പിന്നെ വേണ്ടത് പച്ചവെള്ളം, സാധാരണ പച്ചവെള്ളം ഒരു പാത്രത്തിലെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് ചൂടാവാൻ വയ്ക്കണം. നന്നായിട്ട് ചൂടാവണം. ചൂടായതിന് ശേഷം മാത്രം ഡിപ്പ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ തുടങ്ങിയാൽ മതി. അതായത് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ മൈദയിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ശ്രദ്ധിക്കണം, എടുക്കുന്ന സമയത്ത് ഇറച്ചിയൊക്കെ കയ്യിൽ ചിലപ്പോൾ ഊരിപ്പോരും. അപ്പോൾ ശ്രദ്ധിക്കണം എടുക്കുന്ന സമയത്ത്. ശ്രദ്ധിച്ചെടുക്കണം. അതിനുശേഷം മൈദയിലോട്ട് ഇട്ട് കൊടുക്കാം. മൈദയിലോട്ടൊന്നിട്ട് കുഴച്ച് എടുക്കുന്ന സമയത്ത്, കുടയുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചിട്ട് കുടയണം, ഇല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ചിലപ്പോൾ കയ്യിലോട്ട് ഊരിപ്പോരും. അപ്പോൾ ശ്രദ്ധിക്കണം. ഇനി ഓയിലോട്ട് ഇട്ട് കൊടുക്കാം. ചൂടാവാൻ വെച്ചിട്ടുണ്ട് ഓയിൽ. ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ചിക്കൻ ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിടുക. ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിം ആക്കുക. ഏകദേശം 10 മിനിറ്റോളം വേണ്ടി വരും ഫ്രൈ ആയിട്ട് കിട്ടാൻ. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇവിടെ ലൈറ്റിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് കറക്റ്റായിട്ട് കാണാൻ പറ്റാത്തത്. അപ്പോൾ KFC ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.